നമസ്കാരം. ഇന്ന് രാവിലെ പശുക്കിടാവിന് മിൽക്ക് റീപ്ലേസർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്കറിയാം, പശുവിൻ്റെ പാല് നൽകി നമുക്ക് കിടാക്കളെ വളർത്തുക ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ചിലവ് കൂടുതലാണ്. ലിറ്ററിന് 56 രൂപ വിലയുള്ള പശുവിൻ പാല് നമ്മൾ കിടാവിന് കൊടുക്കുമ്പോൾ ഒരു ദിവസം 3 അല്ലെങ്കിൽ 4 ലിറ്ററെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പം ഒരു ദിവസം തന്നെ ഒരു കിടാവിന് 200 രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പം അതിന് പകരം അല്ലെങ്കിൽ അതിനൊരു ബദൽ മാർഗ്ഗമാണ് മിൽക്ക് റീപ്ലേസറുകൾ. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒട്ടേറെ കമ്പനികൾ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ വാങ്ങിയിരിക്കുന്നത് അമൂൽ ജീവൻ ബ്രാൻഡാണ്. അപ്പം ഇതിന് ഒരു ബോട്ടിലിന് 260 രൂപ ആണ് സാധാരണ വില വരുന്നത്. അപ്പം 260 രൂപ പിന്നെ കൊറിയർ ചാർജൊക്കെ വരുമ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കൊരു 30 രൂപ താഴെ 1 ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് പാല് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒന്ന് കാണാം. ഇപ്പം ഞാൻ 2 നേരം കൂടെ 4 ലിറ്റർ പാലാണ് സാധാരണ എൻ്റെ ഇവിടെയുള്ള പശുക്കിടാവിന് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിലിപ്പം 2 ലിറ്റർ മിൽക്ക് റീപ്ലേസർ എടുക്കാൻ പോവുകയാണ്. 2 ലിറ്റർ റീപ്ലേസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് 200 ഗ്രാം പൗഡറും അതുപോലെ 2 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അപ്പം പശുക്കിടാവിന് 1 ലിറ്റർ പാലുണ്ടാക്കാൻ 100 ഗ്രാം പൗഡറും എരുമക്കിടാവാണെങ്കിൽ 120 ഗ്രാം പൗഡറുമാണ് ആവശ്യമുള്ളത്. അപ്പം നമ്മൾ പശു ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് 100 ഗ്രാം പൗഡർ മതി. അപ്പം സാധാരണ ബോട്ടിലുകളൊക്കെ അവൈലബിൾ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുക കുപ്പിയാണ്. 1 ലിറ്ററിൻ്റെ 2 കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പം പൗഡർ എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു സ്പൂണുണ്ട്, ഒരു 40-45 ഗ്രാം കൊള്ളുന്നൊരു സ്പൂണാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നിറച്ച് കോരി ഈ വാലിയിലേക്ക് ഇടുകയാണ്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ ലയിച്ച് അതിനകത്തോട്ട് ഇറങ്ങിക്കോളും. ഈ വെള്ളം എടുക്കുക എന്ന് പറയുന്നത് സാധാരണ പശുക്കിടാവ് അല്ലെങ്കിൽ പക്ഷികൾക്ക് നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുലയൊക്കെ നൽകുന്നത് 37-40 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളം ഉപയോഗിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ലയിച്ച് അങ്ങ് എടുക്കാം. അപ്പോൾ നമ്മൾ പശുവിനാണേലും 37-40 ഡിഗ്രി ചൂടുള്ള വെള്ളമാണ് ആവശ്യം. ഇങ്ങനെ ലയിച്ചങ്ങ് ഇറങ്ങിക്കോളും. ഏതാണ്ടൊരു 1 ലിറ്ററായി. മറ്റേ കുപ്പിയിലും കൂടെ നിറച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കും. മിൽക്ക് റീപ്ലേസർ നമ്മൾ ഒരു 4 ദിവസം പ്രായമുള്ള കിടാവിനെയായിരുന്നു നമ്മളിവിടെ എത്തിച്ചത്. അപ്പം പശുവിൻ്റെ പാല് നമ്മൾ കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഇടക്കറവ പശുവാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ പാല് കൊടുത്താൽ നമുക്ക് പാലിങ്ങോട്ട് ലഭിക്കാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മൾ മിൽക്ക് റീപ്ലേസറിൻ്റെ സഹായം തേടിയത്. അപ്പം മിൽക്ക് റീപ്ലേസർ നമ്മൾ ഒറ്റയടിക്ക് കൊടുക്കുകയല്ല ചെയ്തത്, ആദ്യമേ ഘട്ടം ഘട്ടമായിട്ട്. അപ്പം പശുവിന് പിന്നെ ഡയറക്റ്റ് മുലയിൽ കുടിപ്പിക്കാൻ വേണമെങ്കിൽ കുടിപ്പിക്കാം, പക്ഷേ അത് പിന്നീട് ചിലപ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് നമ്മൾ കുപ്പിക്കകത്ത് തന്നെ കൊടുക്കുക. നമ്മളിപ്പം കൊണ്ടുവന്ന സമയത്ത് 3 ലിറ്റർ പാലായിരുന്നു കിടാവിന് കൊടുത്തത്. അപ്പോൾ അതിൽ 1.5 ലിറ്റർ വീതം രാവിലെയും 1.5 ലിറ്റർ വൈകുന്നേരം എന്നുള്ള രീതിയിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യം 1/2 ലിറ്റർ മിൽക്ക് റീപ്ലേസറും 1 ലിറ്റർ പാലും ഒരു നേരം വെച്ചാണ് നമ്മൾ കൊടുത്തത്. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് ഇപ്പം ഒരാഴ്ചയോളമായി അതിനെ കൊണ്ടുവന്നിട്ട് ഇപ്പം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മിൽക്ക് റീപ്ലേസറിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് വന്നു, പാലിൻ്റെ അളവ് നമ്മൾ കുറച്ചു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ കിടാവിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഏതായാലും ഒന്ന് കുലുക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡിസോൾവ് ചെയ്യുന്ന കുലുക്കി കൊടുക്കാം. പല കർഷകരും പറയാറുണ്ട് മിൽക്ക് റീപ്ലേസർ കൊടുക്കുമ്പം കിടാവിന് ഒഴിച്ചിലുണ്ടാവുന്നുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ പെട്ടെന്നൊരു ഉൽപ്പന്നത്തിലോട്ട് മാറും, അല്ലെങ്കിൽ പാല് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കിടാവിൻ്റെ ആമാശയം അതനുസരിച്ച് സെറ്റായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് കൊടുത്ത് ഇപ്പം രാവിലെ തന്നെ മിൽക്ക് റീപ്ലേസർ നമ്മൾ 2 ലിറ്റർ കൊടുക്കുന്ന സ്ഥിതിയിലോട്ട് എത്തിച്ചിട്ടുണ്ട്. വൈകുന്നേരം 2 ലിറ്റർ കൊടുക്കും. ഇപ്പം കിടാവിനൊരു 10-12 ദിവസം പ്രായമുണ്ട്.
ഇത് നമ്മൾ കുപ്പി ആയതുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കയ്യുറയാണ് നമ്മൾ നിപ്പിളായിട്ട് ഉപയോഗിക്കുക. അത്യാവശ്യം നല്ല കട്ടിയുള്ള നിപ്പിള് അല്ല കയ്യുറ കുപ്പിയുടെ വായുവട്ടത്തിലോട്ട് നല്ലപോലെ വലിച്ച് ഇറക്കി ഇടും. ഇപ്പോൾ ആള് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീപ്ലേസർ കൊടുക്കാം. ഒരു പശുവിൻ്റെ അകിടിൽ നിന്ന് എങ്ങനെ കുഞ്ഞ് കുടിക്കുന്നു ആ രീതിയിൽ കുപ്പി നമ്മൾ ലെവൽ ചെയ്യണം. കഴുത്തിന് ഈ ഒരു ചെരിവ് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ ഇങ്ങനെ കുപ്പിക്കകത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ രാവിലെ 1/2 ലിറ്റർ പശുമ്പാൽ കുടിച്ചിട്ടിരിക്കുന്ന ആളാണ്. അതിന് ശേഷമാണ് നമ്മൾ റീപ്ലേസർ കൊടുത്തേക്കുന്നത്. റീപ്ലേസർ കൊടുത്തിട്ട് ഇനിയിപ്പം ഇതിപ്പോൾ രാവിലെ 7 മണി കഴിഞ്ഞു. ഇനി വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷമൊക്കെയാണ് 2ാം ഘട്ടം കൊടുക്കുക. കാരണം റീപ്ലേസർ ദഹിക്കാൻ ചിലപ്പം കുറച്ച് സമയം എടുക്കാറുണ്ടെന്നുള്ളതാണ് വിദഗ്ധർ പറയുക, ഡോക്ടർമാരൊക്കെ പറയുക. നമ്മൾ ഇത് നമ്മുടെ സുഹൃത്തുക്കളായ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പം മിൽക്ക് റീപ്ലേസർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിശദമായിട്ടുള്ള ലേഖനം നമുക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് വായിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വിവരങ്ങളെല്ലാം മനസ്സിലാവും. ഒരു കിടാവിന് എങ്ങനെയാണ് അല്ലെങ്കിൽ എത്ര നാളാണ് പാല് കൊടുക്കേണ്ടത്, പാല് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും.